ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി അമോഘ ബൂട്ടിക് ഫൗണ്ടറായ ശ്രീമതി സജിത ടി പി എ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എനിക്ക് അങ്ങനെ പ്രസംഗിക്കാനൊന്നും അറിയില്ല. എൻ്റെ പേര് സജിത. ഞാൻ അമോഘ ബുട്ടിക് എന്നൊരു ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ ഒരു സ്ഥാപനം നടത്തുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു എന്താ സംരംഭത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യവും അതിൽ നിന്നുണ്ടായ വിജയവുമാണ് എനിക്കിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതൊരു വ്യക്തിയെ ചില വ്യക്തികളെ എല്ലാവരുടെ വിജയത്തിന് പിന്നിൽ ചെറിയ കഥകളൊക്കെ ഉണ്ടാവും. എവിടെ നിന്നാണോ നമ്മുടെ ജീവിതം അവസാനിച്ചു എന്ന് തോന്നുന്ന ഒരു നിമിഷത്തിൽ ചിലവർക്ക് അത് ആ ജീവിതം അവിടെ അവസാനിക്കും. ചിലവർ അതിൽ നിന്ന് വൻ വിജയത്തിലേക്ക് കുതിച്ചു വരും. ഞാനും അങ്ങനെയുള്ളൊരു വ്യക്തി തന്നെയാണ്. ജീവിതം നമുക്ക് തീർന്നു എന്നൊരു സാഹചര്യം വന്ന സമയത്താണ് ഞാൻ അവിടെ നിന്നാണ് എൻ്റെ ജീവിതം ഞാൻ പിടിച്ചുയർത്തി വന്നത്. അപ്പോൾ അതിൻ്റെ സാഹചര്യം ഞാൻ പറയാം. ഞാൻ സാധാരണ ഒരു നാട്ടുപ്രദേശത്ത് അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രം 10-ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. 18 വയസ്സ് കഴിഞ്ഞപ്പോൾ വിവാഹം കഴിഞ്ഞു. അതിനുശേഷം കുറേയധികം എന്താ പറയുക, നമ്മൾ വളരെയധികം ജീവിതത്തിൽ ഒരുപാട് സഹിക്കേണ്ടിയും എന്ന് ക്ഷമിക്കേണ്ടിയൊക്കെ വന്നിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഞാൻ വരുന്നത് വേൾഡ് ടൂറിസം മാപ്പിൽ ഇടം നേടിയ കുമരകത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൂറിസം ബേസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് ജീവിക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് എൻ്റെ ജീവിതം കൂടുതലും എനിക്ക് നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ സാധിച്ചത് തന്നെ. അപ്പോൾ ഞാൻ അവിടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ചെറിയ ഫംഗ്ഷനും ഒരു ലീഡർഷിപ്പൊക്കെ എനിക്ക് പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാനൊരു താജ് ഗ്രൂപ്പ് ഹോട്ടലിൽ ചെന്നപ്പോൾ അവരാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഈ ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഞങ്ങൾക്ക് തിരുവാതിരയുണ്ട്, കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ ഉണ്ട്, നിങ്ങൾ വരണം കാണാനായിട്ട് എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇവിടെ ചെയ്തുകൂടാ അത് എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാലോ അതിനെന്താ എന്ന് പറഞ്ഞു. അപ്പോൾ അതായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു നിമിഷം എന്ന് പറയുന്നത്. അന്ന് മുതൽ നമ്മൾ ഒരു ഈവൻറ്റ് മാനേജ്മെൻ്റ് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ വിളിക്കാം അതിനെ. അന്ന് മുതൽ ടൂറിസം ബേസിൽ നമ്മൾ റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് റിസോർട്ടുകളിൽ, അതായത് ടൂറിസ്റ്റുകൾ വരുന്നിടത്ത്, അതായത് ഫോറിനേഴ്സൊക്കെ വരുന്ന സ്ഥലത്തുകളിൽ നമ്മൾ ഇന്ത്യൻ ആർട്സ് ഫോം കൾച്ചറൽ പ്രോഗ്രാംസ് പെർഫോം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരാണ്. എനിക്ക് ആദ്യമേ തന്നെ പറയട്ടെ, ഞാനൊരു സ്ത്രീയായി ജനിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു, അഭിമാനം കൊള്ളുന്നു. അതുപോലെ തന്നെ രണ്ട് പെൺകുട്ടികളുടെ അമ്മയായതിലും ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഞാൻ ആ സ്ത്രീയായി ജനിച്ചത് കൊണ്ട് മാത്രമാണ് സാധാരണ ഒരു ഗ്രാമപ്രദേശത്ത് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഉണ്ടായിരുന്നില്ല എന്ന ഒരു വ്യക്തി ആയിരുന്നിട്ട് പോലും ഞാൻ ഇന്ന് ഇത്രയും വലിയൊരു വേദിയിൽ ഇത്രയും മഹത് വ്യക്തികളുടെ മുൻപിൽ എനിക്കിങ്ങനെ രണ്ടു വാക്ക് സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചത് തന്നെ. അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. പിന്നെ വിട്ടുപോയൊരു കാര്യമുണ്ട്, എനിക്കിങ്ങനൊരു വേദിയിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ ഒരവസരം നൽകിയ ബിസിനസ് ഇൻസൈറ്റ് എന്ന മാഗസിനിൽ ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനൊരു അവാർഡും എനിക്ക് തന്നതിൽ വളരെയധികം നന്ദി അറിയിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എത്രയും പെട്ടെന്ന് പറഞ്ഞു തീർക്കാം എൻ്റെ വാക്കുകൾ. അപ്പോൾ ടൂറിസം ബേസിൽ നമ്മളങ്ങനെ പ്രോഗ്രാംസുകളൊക്കെ ചെയ്തു. 2006 ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് എനിക്ക് വെറും 10-ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ടൂറിസത്തിൽ തന്നെ ഒരു റിസപ്ഷനിൽ GRE വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും 10-ാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഞാൻ ആ ഒരു റിസോർട്ടിൻ്റെ AGM ലെവൽ വരെ എത്തി. അപ്പോഴും എനിക്ക് 10-ാം ക്ലാസ് മാത്രമേ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ച് നമ്മൾക്ക് ഒരു സ്ത്രീ എന്നല്ല, ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിദ്യാഭ്യാസമോ പണമോ ഒന്നും ഒരു വിജയത്തിനൊരു തടസ്സമല്ല. ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് എന്താ പറയുക, അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. കാരണം നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്ത ഒരു കാര്യവും ഈ ഭൂമിയിലില്ല. സ്ത്രീയാണെന്ന് വിചാരിച്ച് നമ്മൾ പുറകോട്ട് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകളെ കൊണ്ട് സാധിക്കും, എല്ലാം എന്തും സാധിക്കും സ്ത്രീകളെ കൊണ്ട്. അന്ന് മുതൽ ഞാൻ ആ അങ്ങനെ നമ്മൾ ഓരോ പ്രോഗ്രാംസ് ചെയ്ത് ഈ റിസോർട്ടിൽ വർക്ക് ചെയ്തു. പിന്നെ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് ഈ ഈവൻറ്റിലേക്ക് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്തു. ഞാൻ പല രാത്രികളിലും ഇപ്പം ന്യൂ ഇയർ ഈവൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അറിയാലോ, 12 മണി 1 മണി 2 മണിയാകാതെ വീട്ടിൽ വരാൻ സാധിക്കില്ല.
അപ്പോൾ എന്നിട്ട് പോലും നമ്മൾക്ക് ഒരുപാട് വിമർശനങ്ങളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഈ വിജയത്തിന് പിന്നിൽ. കാരണം നമ്മൾ രാത്രിക്ക് ഒറ്റയ്ക്ക് ഒരു സ്ത്രീ പുറത്തിറങ്ങി പോയിട്ടൊക്കെ വരുമ്പോൾ ആൾക്കാർ മോശമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ പുറത്തേക്ക് വിടുന്ന ഒരു സ്വഭാവമായിരുന്നു. കാരണം മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുമെന്ന് വിചാരിച്ചിരുന്നിരുന്നെങ്കിൽ ഞാൻ ഇന്നും എനിക്ക് ഞാൻ ജീവിതം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ഒരു ഓലക്കുടിലായിരുന്നു എൻ്റെ വീട്. ഒരു ചെറിയ പലകയടിച്ചിട്ടുള്ളൊരു വീടായിരുന്നു. അന്ന് ഞാൻ മറ്റുള്ളവർ എന്ത് പറയും എന്നെക്കുറിച്ച്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇന്നിൽ വേദിയിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വാക്കുകൾ സംസാരിക്കാൻ ഒരിക്കലും ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ഏതൊരു സ്ത്രീ, നമ്മൾക്ക് സ്ത്രീകൾ തന്നെയാണ്, അതായത് ഏതൊരു സ്ത്രീകളും എല്ലാവരും പറയും എനിക്കങ്ങനെ സാഹചര്യം കിട്ടിയില്ല, എനിക്ക് ജീവിക്കാൻ പറ്റിയില്ല, എനിക്കങ്ങനെ സംഭവിച്ചു, എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, എനിക്ക് ആരും സപ്പോർട്ട് ചെയ്തില്ല. ആർക്കും ആരുടെയും സപ്പോർട്ട് ആവശ്യമില്ല. കാരണം ഞാനെന്നൊരു വ്യക്തി ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത് ആരുടെയും സപ്പോർട്ട് കൊണ്ടല്ല, ഫാമിലിയുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സപ്പോർട്ടുണ്ട്. ഈശ്വരനായിട്ട് നമ്മൾക്ക് മുൻപിൽ എത്തിച്ചു തന്ന ഓരോ കൈകളുണ്ട് നമ്മൾക്ക്. ഞാൻ ആദ്യമായിട്ട് കുടുംബശ്രീയുടെ രീതിയിൽ താജിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എച്ച് ആർ മാനേജർ ഫസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ചെയ്തുകൂടെ പ്രോഗ്രാം എന്ന് ചോദിച്ച ആ ഒരു വ്യക്തി നമ്മൾക്ക് ദൈവദൂതനെ പോലെയായിരുന്നു. അന്ന് മുതൽ നമ്മൾക്ക് ഓരോ വ്യക്തികളും നമ്മളുടെ പല ഭാഗങ്ങളിലും നമ്മൾക്ക് ഹെൽപ്പായിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ വിചാരിക്കണം, അത് നമ്മൾ വിചാരിക്കണം, നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണ് വിചാരിക്കേണ്ടത്. മറ്റുള്ളവർ എന്ത് കരുതും അല്ലെ, മറ്റുള്ളവർ എന്ത് പറയും എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകില്ല. എല്ലാ സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ ജീവിക്കാൻ പറ്റും. ആരും ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ആത്മഹത്യ ചെയ്യേണ്ട പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയ വ്യക്തിയാണ് ഞാൻ. ഞാൻ അന്ന് പോയിരുന്നെങ്കിൽ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിച്ചിരുന്നെങ്കിലോ ഇന്ന് എൻ്റെ രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ഉന്നതിയിൽ അവർക്ക് ജീവിക്കാനുള്ള ഒരു സ്വന്തം കാലം നിൽക്കാനുള്ള ഒരു പ്രാപ്തിയാക്കാൻ എനിക്ക് സാധിച്ചു. അന്ന് ഞാൻ അങ്ങനെ തളർന്നു പോയിരുന്നെങ്കിൽ ഇതൊന്നും സാധിക്കില്ലായിരുന്നു. ആരുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെയാണ് ഞാനിങ്ങനെ ഇത്രയും നല്ല രീതിയിൽ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നേ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഈവൻറ്റ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വൈകിട്ട് മാത്രമേ ഉള്ളൂ ഈവൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് സമയം ബാക്കിയുള്ള ടൈം ഉണ്ടല്ലോ, ഒന്ന് പഠിക്കാൻ പോകാം, PSC പരീക്ഷ എഴുതാം എന്ന് വെച്ച് PSC കോച്ചിങ്ങിന് ചേർന്നു. ബ്രില്ലിയൻസ് കോളേജിൽ പോയി PSC കോച്ചിങ്ങിന് ചേർന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ബ്രില്ലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സാറിനോട് പറഞ്ഞു, സജിത എന്തുകൊണ്ട് സജിതയ്ക്ക് തുടർന്ന് പഠിച്ചുകൂടാ, സജിതയ്ക്ക് നല്ല പഠിക്കാനുള്ള കഴിവുണ്ട്, പിന്നെ അത് തന്നെയല്ല സജിതയ്ക്ക് ഒരു വക്കീലാകാനുള്ള ഒരു യോഗ്യതയുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അപ്പോൾ എന്ത് ചെയ്യും, എനിക്ക് 10-ാം ക്ലാസ് മാത്രമല്ലേ വിദ്യാഭ്യാസമുള്ളൂ, അപ്പോൾ അതിനെന്താ പഠിക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് +2 എഴുതിയെടുത്തു, ഡിസ്റ്റൻസായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിൽ നിന്ന് ഡിഗ്രി എടുത്തു. ഇന്ന് ഞാനൊരു LLB സ്റ്റുഡൻ്റാണ്. 29-ാം തീയതിയാണ് എൻ്റെ അതിൻ്റെ എക്സാം, അതായത് അവസാന വർഷത്തെ എൻ്റെ എക്സാം ഈ 29 March സ്റ്റാർട്ട് ചെയ്യുന്നു. കർണാടക ലോ യൂണിവേഴ്സിറ്റിയിലാണ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതം എങ്ങും അവസാനിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, വെറും 10-ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുമായി തുടങ്ങിയതാണ് എൻ്റെ ഒരു ജീവിത എന്താ ജീവിതത്തിലെ ഓട്ടം. ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നു. ഈ പകൽ ടൈമിലെല്ലാം ഞാൻ ഫ്രീ ആണ്, എനിക്ക് പഠിക്കാൻ ടൈമുണ്ടായിരുന്നു. ഈവനിങ്ങിൽ ഒരു 5 o'clock തൊട്ട് ഒരു 10 മണി വരെയുള്ള എനിക്ക് ടൈം, ഈ ഓരോ റിസോർട്ടുകളിൽ കോൺട്രാക്ട് ബേസിൽ ഞാൻ കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ക്വട്ടേഷൻ എടുത്തു. എൻ്റെ മക്കൾ രണ്ടുപേരും ഞാൻ ഡാൻസ് പഠിപ്പിച്ചു. അവരെ രണ്ടുപേരും എന്താ പറയുക, എൻ്റെ ഇളയ മോളൊക്കെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അല്ലെങ്കിൽ സ്കൂളിൽ കലോത്സവങ്ങളിലൊക്കെ വൻ വിജയം കൈവരിച്ച വ്യക്തിയാണ് എൻ്റെ മക്കൾ രണ്ടുപേരും. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് വിജയങ്ങൾ പറയാനുണ്ട്. അതിനുശേഷം വീണ്ടും ബ്രില്ലിയൻസ് കോളേജിൽ ഞാൻ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ തന്നെ PSC കോച്ചിങ് കൊടുക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ഞാൻ ഓർത്തന്ന എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമല്ലോ, പകൽ എനിക്ക് ഫ്രീ ആയിട്ടുള്ള ടൈമുണ്ട്. അങ്ങനെയാണ് ഞാൻ അമോഘ ബൊട്ടിക് എന്ന എൻ്റെ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ ഒരു ഷോപ്പ് ഞാൻ വൈക്കത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ കുമരകത്താണ് താമസിക്കുന്നെങ്കിലും ഞാൻ എൻ്റെ ഷോപ്പുള്ളത് വൈക്കത്താണ്. അപ്പോൾ പകൽ ടൈമിൽ എനിക്ക് എൻ്റെ ഷോപ്പിലിരിക്കാം, അതിനോടൊപ്പം എനിക്ക് ഫ്രീ ടൈമിൽ ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. പിന്നെ ഈ കൾച്ചർ ഈവൻറ്റ് മാനേജ്മെൻറ്റ് നല്ല ഭംഗിയായിട്ട്, കോവിഡിൻ്റെ സമയത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് പോകുന്നു. 10-20 കുട്ടികൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് ഈവൻറ്റിൽ, അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, വീട്ടമ്മമാർ, നാട്ടിൻ പുറത്തുള്ള കുറേ സ്ത്രീകളൊക്കെ, വെറുതെ ഇരിക്കുന്ന സ്ത്രീകളെല്ലാം സംഘടിപ്പിച്ച് ഞാൻ അവർക്ക് തിരുവാതിരയെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് അവരെല്ലാം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. അതുപോലെ ഒരുപാട് കുട്ടികൾ നല്ല രീതിയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. സ്ഥാപനത്തിലാണെങ്കിലും സ്റ്റാഫുണ്ട് നമ്മൾക്ക്. വെറും 50 രൂപ ജോലിയിൽ ഞാൻ ആദ്യമായിട്ടൊരു ടൂറിസ്റ്റ് ഗൈഡായിട്ട് ഈ താജിൽ കയറിയതാണ്. അതോടൊപ്പം ഈവനിങ്ങിൽ കൾച്ചറൽ പ്രോഗ്രാംസ് ചെയ്തു തുടങ്ങിയതാണ്.
ഇന്നിപ്പോൾ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, അതായത് 1500 രൂപ മാസം ശമ്പളത്തിന് ഞാൻ ജോലി ചെയ്തിരുന്ന വ്യക്തി ഇന്ന് ഞാൻ 1.5 ലക്ഷം രൂപയോട് ഞാനത് സ്വന്തമായിട്ട് അധ്വാനിച്ച് എല്ലാ എക്സ്പെൻസും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ മക്കൾ രണ്ടുപേരും നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും ഒരു ഡാൻസ് സ്കൂളിൻ്റെ ഡയറക്ടേഴ്സാണ്. അവരും ഡാൻസ് സ്കൂൾ നടത്തുന്നു. അവരും എന്തായാലും മാക്സിമം ഒരു 40-30,000 രൂപയൊക്കെ വെച്ച് അവരും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, വേറൊന്നുമല്ല. സ്ത്രീയായി പോയി എന്ന് വിചാരിച്ച് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കേണ്ട. ആരുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ഇല്ല എന്ന് വിചാരിച്ച് ആരും തളരേണ്ട ആവശ്യമില്ല. നമ്മൾ വിചാരിച്ചാൽ നമ്മൾക്ക് സാധിക്കാവുന്നേ ഉള്ളൂ എന്തും. പക്ഷേ നമ്മൾ വിചാരിക്കണം. വിചാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ സ്ത്രീകളോടും ഞാൻ പറയുന്നു, ആരും ഒന്നും എനിക്ക് സപ്പോർട്ടില്ല, എനിക്ക് ഭർത്താവ് നോക്കുന്നില്ല, അച്ഛനമ്മമാരും നോക്കുന്നില്ല. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിമൻസ് ഡേയിൽ ഞാൻ എല്ലാ സ്ത്രീകൾക്കും ഹാപ്പി വിമൻസ് ഡേ ആശംസിക്കുന്നു. അവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മെൻസിനും അതുപോലെ തന്നെ ഞാൻ എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. ഇങ്ങനൊരു വേദിയിൽ എനിക്ക് സംസാരിക്കാൻ അവസരം നൽകി ഇങ്ങനൊരു അവാർഡ് നൽകിയ ബിസിനസ് ഇൻസൈറ്റ് എന്ന മാഗസിനോട് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. താങ്ക് യു. താങ്ക് യു. മുഖ്യ പ്രഭാഷണത്തിനായി പ്രശസ്ത ഓട്ടോമൊബൈൽ സംരംഭകനും ദിയ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ അഹ്നാസ് എമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമസ്കാരം. ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥിയായിട്ടുള്ള ശ്രീ നിഷാ സിംഗ് IPS അദ്ദേഹത്തും, അതോടൊപ്പം തന്നെ ഇവിടെ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ശ്രീ ദിനേശ് മണിക്കർ സാർ, ശ്രീമതി ഷീല ജെയിംസ്, ശ്രീമതി ശോഭ വിശ്വനാഥ്, അതോടൊപ്പം തന്നെ ബിസിനസ് ഇൻസൈറ്റിൻ്റെ ശ്രീ പ്രചോദ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ നോയൽ ജോർജ്, ഇന്നിവിടെ അവാർഡുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ള പ്രിയപ്പെട്ട സ്വയം സംരംഭകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശരിക്കും ഒരു വൈകാരികമായ ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഒരു ബിസിനസ്സുകാരൻ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ബിസിനസ്സുകാരൻ നമ്മൾ എങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് നാം ഇന്നിവിടെ കണ്ടത്. ഒരുപാട് സ്ത്രീജനങ്ങളടക്കമുള്ളവർ അവരുടെ ബിസിനസ്സിലുള്ള അവരുടെ സംഘർഷഭരിതമായ ജീവിതവും അതോടൊപ്പം തന്നെ ബിസിനസ്സിൽ അവർ നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങളെല്ലാം നമുക്ക് കേൾക്കാനിടയായി. നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിലുള്ള സ്ഥാനം ഒരു പക്ഷേ നമ്മൾ കുറവാണ് എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്നവരെല്ലാം ബിസിനസ്സുമായിട്ട് ഏതെങ്കിലും തലത്തിൽ ബന്ധം ഉള്ളവരാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിൻ്റെ മേഖലകളിൽ അവർ ഉന്നതങ്ങളിൽ എത്തിയിട്ടുള്ളവരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിപ്പം മിക്ക ബിസിനസ്സുകാരുടെയും മക്കളുടെ വിവാഹപ്രായം എത്തുമ്പോൾ അല്ലെങ്കിൽ വിവാഹ ആലോചനയ്ക്കൊക്കെ അവർ ആദ്യം അന്വേഷിക്കുന്നത് ഒരു ഉദ്യോഗസ്ഥനെ ആയിരിക്കും. അതൊരു വല്ലാത്ത വിരോധാഭാസമാണ്. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ കരിയർ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് ഉത്തരം പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ കരിയർ, ലോകം നൽകുന്ന ഉത്തരം അത് ബിസിനസ്സാണെന്നാണ്. ലോകം നൽകുന്ന ഉത്തരം അത് ബിസിനസ്സാണ്. എങ്ങനെയെന്ന് നമുക്കത് വിശദീകരിക്കാം. നമ്മൾ 10-ാം ക്ലാസ്സും +2 എല്ലാം കഴിഞ്ഞ് ഒരു വ്യക്തി അടുത്ത തലത്തിലേക്ക് പോകുമ്പോൾ അവർ കാണുന്ന ഏറ്റവും വലിയ ഒരു ഉദ്യോഗ തലത്തിലേക്കുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉന്നതികളിലെത്താനായിട്ട് അവർ എഴുതുന്നൊരു എക്സാമാണ് NEET, നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റാണ്. അത് എഴുതി അവരൊരു ഡോക്ടറാകാനുള്ള ഒരു മുന്നൊരുക്കത്തിലാണ്. അങ്ങനെ അഡ്മിഷൻ കിട്ടി ഡോക്ടറായി പഠിച്ചു വരുമ്പോഴാണ് PG വീണ്ടും ഒരു NEET ഉള്ളത്. ആ NEET എഴുതി അതിലും ക്വാളിഫൈ ചെയ്ത് അവർ അത് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് അവർ ജോയിൻ ചെയ്യും. അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് അവിടെ പഠിച്ചിറങ്ങിയിട്ട് അവർ ഡോക്ടറായി മാത്രം തുടരാനല്ല, അവർ ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് ആദ്യം ശ്രമിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു അതുപോലൊരു ഹോസ്പിറ്റൽ കെട്ടിപ്പടുക്കാനാണ് ശ്രമിക്കുന്നത്. ഒരർത്ഥത്തിൽ അവർ ബിസിനസ്സുകാരായി മാറുകയാണ്. കാശ് കൂടുതലുള്ളവർ അല്ലെങ്കിൽ നല്ലപോലെ പ്രാക്ടീസ് ഉള്ളവർ ആരും ഒരു ക്ലിനിക്ക് നടത്താതിരിക്കുന്ന ഒരു സംഭവം നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ലോകം പറയുന്ന ഉത്തരം, അവർ ബിസിനസ്സിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നവരെ കുറിച്ച് പറയാം. JEE ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ, അത് പാസ്സാകുന്നവരുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എൻജിനീയറിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ വിദൂരമായൊരു സ്വപ്നമെന്ന് പറഞ്ഞാൽ
അമേരിക്കയിലെ സിലിക്കൺ വാലിയിൽ അവർക്ക് ഒരു ഉദ്യോഗാർത്ഥിയായി ജോലി ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവർക്കൊരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങുക എന്നുള്ളതാണ്. ഒരു എൻജിനീയറിംഗ് ഉദ്യോഗാർത്ഥിയും ഒരിക്കലും വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കുറേ പേരൊക്കെ ഉണ്ടായിരിക്കാം, കുറേ പേരൊക്കെ അവരവരുടെ മേഖലയിൽ തന്നെ ജോലി ചെയ്ത് തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ മിടുക്കരായിട്ടുള്ള എല്ലാവരും ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിലൂടെ തിരിയുകയാണ്. അപ്പോൾ ഒരർത്ഥത്തിൽ അവരും ബിസിനസ്സിലേക്ക് ബന്ധപ്പെടുകയാണ്. അപ്പോൾ ഇനി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ നമുക്കൊക്കെ വീരാരാധനയുള്ള ശ്രീ ഋഷാ സിംഗ് സാറിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പോലും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേർ ആ മേഖലയായിട്ട് അല്ലെങ്കിൽ അവരുടെ റിട്ടയർമെൻറ്റ് കാലഘട്ടത്തിന് ശേഷമോ അതിന് മുമ്പോ ഒക്കെ ഏതെങ്കിലും രീതിയിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ കാണുന്ന, നമ്മളെയൊക്കെ ആരാധിക്കുന്ന കുറേ സെലിബ്രിറ്റികളുണ്ട്, സിനിമാ നടന്മാർ. നമ്മളിന്ന് കാണുന്ന പ്രവണത എന്താണ്? എല്ലാ സിനിമാ നടന്മാരും അഭിനയിച്ച് മാത്രം തീർക്കുകയല്ല, അവരിപ്പോഴും അഭിനയിക്കണമെങ്കിൽ അവർക്ക് അതിൻ്റെ റൈറ്റ്സ് കൊടുക്കണം. അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളിൽ മാത്രമേ അവർ അഭിനയിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു വിതരണാവകാശം കിട്ടിയില്ലെങ്കിൽ അവർ അഭിനയിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പം എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ഈ ബിസിനസ്സിലേക്കാണ്. പക്ഷേ എല്ലാവർക്കും ബിസിനസ്സിനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉണ്ടാവുന്നതെങ്കിൽ നമ്മളതിൽ ഖേദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടാതെ അല്ലെങ്കിൽ ബിസിനസ്സാണ് ഏറ്റവും മഹത്തായ കാര്യമെന്ന് വിചാരിക്കാത്ത ആരും ഈ ഭൂമുഖത്തില്ല. നമ്മളൊരു ഫ്ലൈറ്റിൽ കയറിയാൽ തന്നെ പറയുന്നത് ബിസിനസ് ക്ലാസ് എന്നാണ്, ഒരിക്കലും എക്സിക്യൂട്ടീവ് ക്ലാസ് അല്ല, ബിസിനസ് ക്ലാസ്സാണ്. അപ്പോൾ എല്ലാത്തിലും ബിസിനസ് എന്നൊരു പദം ഒരർത്ഥത്തിൽ നമ്മളെ ചുറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു സ്വയം സംരംഭകനാവുന്നത് ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന ഒരാൾക്ക് ആ മേഖലയുള്ള കഴിവ് മാത്രം മതി. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ കഴിവുകളുള്ള ഒരാളായിരിക്കണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ബിസിനസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടം പരിശോധിക്കുകയാണെങ്കിൽ പഴയ കാലഘട്ടത്തിലൊക്കെ ബിസിനസ് എന്ന് പറയുമ്പം നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ വേണം, ക്യാപിറ്റൽ വേണം, മാൻ പവർ വേണം. ഇന്നതല്ല, ആർക്കും ഒരു ദിവസം കൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഹിറ്റാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ നൂതനമായ ആശയങ്ങളുള്ള ഏതൊരു വ്യക്തിക്കും ഏതൊരു ബിസിനസ് തുടങ്ങാനും ആ ബിസിനസ്സിൽ ഉന്നതങ്ങളിൽ എത്താനും സാധിക്കും എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ട് ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക, ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു തൊഴിലാണ് നമ്മൾ ചെയ്യുന്നത്. ബിസിനസ് എന്ന് പറയുന്നത് ഈ ലോകത്തിന് ആവശ്യമുള്ള ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, ഒത്തിരി പേർക്ക് തൊഴിൽ നൽകുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ക്രിയേറ്റിവിറ്റി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സുവർണ അവസരമാണ്. ആ അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക, ബിസിനസ് നമ്മുടെ ലക്ഷ്യമാക്കി നമ്മൾ കൊണ്ടു നടക്കുക. ആ ബിസിനസ്സിൽ നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ, നമുക്ക് സമൂഹത്തോട് ചെയ്യുന്ന കടപ്പാടുകൾ, സമൂഹത്തിൽ നിന്ന് നമുക്ക് കൊടുക്കുന്ന സന്ദേശം വളരെ വലുതാണ്. ഈ ഒരു അവാർഡ് എന്നെ ക്ഷണിച്ചതിനും അതോടൊപ്പം ഇങ്ങനൊരു വേദി പങ്കിടാൻ അവസരം ലഭിച്ചതിനും ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം. നന്ദി.